നമസ്കാരം. അന്തംഗമ്മികൾ ഒരു പ്രശ്നത്തിൽ പെടുന്ന സമയത്തൊക്കെ സാധാരണ നമ്മൾ കാണുക, ഒന്നെങ്കിൽ ആർ എസ് എസ്സുകാരെ വെട്ടിക്കൊല്ലും, അതല്ലെങ്കിൽ ബി ജെ പിക്കാരെ വെട്ടിക്കൊല്ലും, എന്നിട്ട് അത് വലിയ വിവാദമാക്കി മാറ്റിക്കൊണ്ട് ഈ പ്രശ്നത്തെ മൂടിക്കളയുന്ന ഒരു രീതിയാണ് സാധാരണ നമ്മൾ കാണാറ്. പക്ഷേ അതിന് വിഭിന്നമായിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുതൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്, നമുക്ക് രാധാകൃഷ്ണൻ അയാളുടെ പേര് നോക്കുമ്പോൾ തന്നെ നോക്കൂ, അതായത് അയാളുടെ അച്ഛനും അമ്മയൊക്കെ എത്രത്തോളം വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ആളുകളായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. അത്തരത്തിൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ പേരിടുന്നു. ആ പേരിട്ട ചങ്ങാതി ദേവസ്വം മന്ത്രിയായി വരുന്നു. അവർ എസ് സി എസ് ടിയിൽ പെട്ടതോ എന്തോ ഏതിലോ പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ പാടില്ല, പിറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു, നമ്മൾ ജാമ്യമില്ലാത്ത കേസ് പ്രകാരം ഉള്ളിൽ പോകേണ്ടി വരും. എന്തായാലും അദ്ദേഹം ദേവസ്വം മന്ത്രിയായിക്കൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തിയ കാര്യമൊക്കെ നമ്മൾ കണ്ടതല്ലേ. ശബരിമലയുടെ നടയിൽ നിന്നുകൊണ്ട് കൈകൾ തൊഴുകാതെ എല്ലാവരും തൊഴുത് അയ്യപ്പന് മുൻപിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്ന രീതിയിലും തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കൈ കെട്ടി നിൽക്കുന്ന ആളെ നമ്മൾ കണ്ടു. അഹങ്കാരത്തോടുകൂടി അയ്യപ്പനൊന്നുമല്ല, ഞാനോട് ഇവിടുത്തെ വലിയ പുങ്കവൻ, മന്ത്രി പൊങ്കവൻ എന്ന രീതിയിൽ. എന്നാൽ അവനെ മന്ത്രിയാക്കിയത് ആരാണ് എന്ന് ചിന്തിക്കുന്നിടത്ത് വലിയ രസം വേറെയുണ്ട്. കാരണം അവിടെയാണ് മണ്ടൻ മലയാളി, മണ്ടൻ ശിരോമണി ഹിന്ദു എന്ന് വീണ്ടും വീണ്ടും ഈ ഹിന്ദു എന്ന ജന്തുവിനെ വിളിക്കേണ്ടത്. എന്തായാലും ഇവന് മന്ത്രിയാക്കിയ ഹിന്ദുക്കൾക്കിട്ട് തന്നെ നല്ല നടുവിനിട്ടും മണ്ടക്കിട്ടും തന്നെ ചവിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം കരുവന്നൂരിൽ 500, 600, 1000 കോടികൾ ഇങ്ങനെ കട്ടു കട്ടു സി പി എം നേതാക്കന്മാർ, സി പി എം മന്ത്രിമാരൊക്കെ കട്ടു, എം എൽ എ മാരൊക്കെ കട്ടു എന്ന വിവരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആ അന്വേഷണത്തിന്റെ ആ ഗതി തിരിച്ചുവിടാൻ വേണ്ടി, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി, മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഏതോ ഒരു ക്ഷേത്രത്തിൽ കഴിഞ്ഞ ജനുവരിയിൽ, നോക്കൂ എത്രയോ മാസങ്ങൾക്ക് ശേഷം, 5-6 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടുത്തെ പൂജാരി നിലവിളക്കെ എനിക്ക് നേരിട്ട് കയ്യിൽ തന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് കരഞ്ഞത്. ക്ഷേത്ര വിശ്വാസികളായിട്ടുള്ള ഓരോ ആളുകൾക്കും മനസ്സിലാക്കാനോ, ഒരു ക്ഷേത്രത്തിൽ പൂജയിൽ ഇരിക്കുന്ന ആൾ ആ പൂജാരിയുടെ അച്ഛനും അമ്മയും വന്നാൽ പോലും പൂജാ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആ നമ്പൂതിരി അതല്ലെങ്കിൽ ശാന്തിക്കാരൻ ആ പൂജാരി, അദ്ദേഹം മറ്റു പുറമേ നിന്നുള്ള ഒരാളെയും സ്പർശിക്കില്ല എന്നുള്ളത് ഓരോ ക്ഷേത്ര വിശ്വാസിക്കും അറിയാം. അവിടെയാണ് ഈ ചങ്ങാതിക്ക് നിലവിളക്ക് കയ്യിൽ കൊടുത്തില്ല, അത്രയും നിലവിളക്ക് പോയിട്ട് അവിടുത്തെ പ്രസാദം പോലും കയ്യിൽ തരില്ല എന്നുള്ളതാണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയുക. അത് അവിടുത്തെ ആചാരവും അനുഷ്ഠാനവുമാണ്. അത്തരത്തിൽ പൂജാരിയെ സമ്മതിക്കുന്നവർ മാത്രം ക്ഷേത്രത്തിൽ പോയാൽ മതി. ശബരിമല ഓരോ വിശ്വാസിയുടെയും അത്യുന്നതമായിട്ടുള്ള വിശ്വാസ കേന്ദ്രമായിട്ടുള്ള ശബരിമലയിൽ പോലും അവിടുത്തെ തീർത്ഥം കിട്ടുമ്പോ കൈ കഴുകുക, ബിരിയാണി നിന്ന് കൈ കഴുകുന്ന പോലെയാണ് ഈ ദേവസ്വം മന്ത്രി കൈ കഴുകിയതെന്നൊക്കെ നമ്മൾ കണ്ടില്ലേ. മാത്രമല്ല അയ്യപ്പ സ്വാമിക്ക് മുൻപിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ നിൽക്കുമ്പോൾ, തൊഴുകൈകളോടെ കണ്ണീരോടെ നിൽക്കുമ്പോൾ, അയ്യനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മണിക്കൂറുകളോ ക്യൂ നിൽക്കുമ്പോൾ, നമ്മളെല്ലാവരും ചാർത്തിക്കൊടുത്ത മന്ത്രി എന്ന പട്ടം നേടിക്കൊണ്ട് അയാൾ എല്ലാവരുടെയും മുൻപിൽ കയറി നിന്നുകൊണ്ട് കൈ കെട്ടി നിൽക്കുക, ശബരിമല അയ്യപ്പനൊന്നും എനിക്ക് ഇതൊക്കെ എനിക്ക് പുല്ലാടേ എന്ന രീതിയിൽ നിൽക്കുക, അത്തരത്തിൽ നിൽക്കുന്ന ആ ചങ്ങാതിയുടെ ഈ രോദനം എന്തിനെന്ന് അന്നം കഴിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാതിരി ഐറ്റംസിന്റെയൊക്കെ ഈ രോദനം കാണുമ്പോൾ പച്ച തെറി വിളിച്ചുകൊണ്ട് വിളിക്കേണ്ടിടത്ത് വിളിക്കേണ്ട രീതിയിൽ തന്നെ കൃത്യമായിട്ടും അവർക്ക് ആ പ്രതിഷേധം തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ അവിടെ അവൻ മന്ത്രിയാണോ എം എൽ എ ആണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. കാരണം അവൻ വിശ്വാസിയാണോ അവൻ വിശ്വാസി അല്ലെങ്കിൽ എന്തിന് വിശ്വാസികളുടെ ദേഹത്തോട്ട് കുതിര കയറുന്നു എന്ന ആ ചോദ്യം നമ്മൾ ഉറക്കി ഉറക്കെ ചോദിക്കേണ്ടതുണ്ട്. ഈ ചങ്ങാതി അതല്ലെങ്കിൽ വല്ല പ്രശ്നമുള്ള സമയത്ത്, സഖാക്കന്മാർക്ക് പൊതുവെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞു ആർ എസ് എസ്സുകാരെയോ ബി ജെ പിക്കാരെയോ വെട്ടിക്കൊല്ലുകയാണ് പതിവ് എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ഒന്ന് കിട്ടിയാൽ 10 എണ്ണം അപ്പുറത്ത് തിരിച്ചു കൊടുക്കാൻ ശക്തി പ്രാപിച്ചതും കൊണ്ട് തന്നെ ആർ എസ് എസ്സുകാരെയും ബി ജെ പിക്കാരെയും കൊല്ലുന്നത് നിർത്തിയിട്ടുണ്ട്. പിന്നെയോ, പിന്നെ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾ ആർക്ക് നേരെയാണ്? ഒന്നുകിൽ ആർ എസ് എസ് ബി ജെ പി അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് നേരെ, അത് തന്നെയാണ്. അല്ലാതെ ക്രൈസ്തവർക്കെതിരെയോ ഈ പറയും മുസ്ലിം സമൂഹത്തിനെതിരെയോ സമുദായത്തിനെതിരെയോ ഒന്നും ഇവർ വിവാദം ഉണ്ടാക്കില്ല. കാരണം എന്താ, അവർ സംഘടിത ശക്തിയാണ്. അവിടെയാണ് ഹിന്ദു എന്ന ജന്തു, നീ സംഘടിതനുമല്ല, നീ ഒരു ശക്തിയുമില്ല, നിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മേലെ ഏതൊരു മന്ദപ്പനും ഏതൊരു ഇബിലീസ് വന്നുകൊണ്ട് ഇമാതിരി ഊളത്തരങ്ങളും തെണ്ടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും കാണിച്ചു കഴിഞ്ഞാലും പറഞ്ഞു കഴിഞ്ഞാലും നീ അനുഭവിച്ചോണം, വീണ്ടും അവനെ തന്നെ വോട്ടുകുത്തി ഇങ്ങനെ ജയിപ്പിച്ചേക്കണം. ആ രീതിയിൽ തന്നെയാണ് ഇന്ന് ഹിന്ദുവിനെ കാണുന്നത്. ഇവിടുത്തെ സഖാക്കന്മാരുടെയും ഇവിടുത്തെ അടിമ ഗണ്ടി കോൺഗ്രസ്സുകാരെയും ജയിപ്പിക്കാനുള്ള, വെറും വോട്ടുകുത്താനുള്ള കഴിവുകളായിട്ട് മാത്രം തന്നെയാണ് ഹിന്ദുവെ നിന്നെ കാണുന്നത്. ആ കാണുന്ന ആ കാഴ്ച മാറണമെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ജാതി മത വർഗം തിരിച്ചുള്ള ഇത് മാറിക്കൊണ്ട് ഹിന്ദു
ഹിന്ദു എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലേക്ക് നീ വരണം. ആ ഹിന്ദു എന്ന കൺസെപ്റ്റിലേക്ക് വന്നുകൊണ്ട് നീ ഏകീകരിക്കണം. നിന്റെ വോട്ടുകൾ ഉണ്ട്, അതല്ലെങ്കിൽ ആ വോട്ടിന്റെ കണക്കുകൾ കൂട്ടിക്കൊണ്ട് ഇടതിനും വലതിനും ഇവിടെ മാറി മാറി ഭരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഞെട്ടുക തന്നെ വേണം. അവർക്ക് മനസ്സിലാവണം, നീ ഏകീകരിച്ചു കഴിഞ്ഞാൽ നിന്റെ വോട്ടുകൾ കിട്ടിയില്ലെങ്കിൽ അവർ തോൽക്കുമെന്ന് കാണുമ്പോൾ അവരെന്തായിരിക്കും? അവർ നീ പറയുന്ന നിന്നെ മുഖവിലക്കെടുക്കും, അല്ലെങ്കിൽ നിനക്ക് തെരുവിലൂടെ നടക്കുന്ന പട്ടിയുടെ വില പോലും തരില്ല എന്നുള്ളത് ഇത്രയും അനുഭവിച്ചിട്ടും മനസ്സിലാക്കാനാവാത്ത നിന്നോട് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എന്തായാലും പറയാനുള്ളത് വിശ്വാസി സമൂഹത്തോട് ഒന്ന് തന്നെയാണ്. ജനുവരിയിൽ നടന്ന ഒരു സംഭവം ഇന്ന് ഇവന് രോധിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ആയിരിക്കും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട്? മാത്രമല്ല അയ്യന്തോളിൽ നടന്ന കഴിഞ്ഞ ദിവസത്തെ റെയ്ഡ് നമ്മൾ അറിഞ്ഞില്ലേ? നോക്കൂ, സഖാക്കന്മാരുടെ അടിത്തറ ഇളകിയിരിക്കുന്നു. കള്ളപ്പണവും പൂഴ്ത്തിവെപ്പും രാജ്യദ്രോഹവും മാത്രം മുതൽക്കൂട്ടായിരുന്ന സഖാക്കന്മാരുടെ ആണിക്കൽ ഇളകണമെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ കള്ളപ്പണത്തിന്റെ കണക്ക്, കള്ളപ്പണത്തിന്റെ ആ സ്രോതസ്, കള്ളപ്പണം പൂഴ്ത്തിവെച്ച ആ സ്ഥാപനം കൃത്യമായിട്ട് നിയമവിധേയമാവണം. ആ നിയമത്തിന് വിധേയമായിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ED എല്ലായിടത്തും പരിശോധിക്കുന്നത്. ഇവിടെ 500-600 കോടിയുടെ ആ ഒരു കണക്ക് മാത്രമാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? നോക്കൂ, 1-2 ബാങ്കുകളിൽ മാത്രമാണ് 500-600 കോടിയുടെ കണക്ക് പുറത്തു വന്നിട്ടുള്ളത്. ബാക്കി ബാങ്കുകളുടെ കണക്ക് പുറത്തു വരാനിരിക്കുകയാണ്. അന്വേഷണം തകൃതിയായി നടക്കുക തന്നെയാണ്. അത് ഏറ്റവും അവസാനം ചെന്നു നിൽക്കുക ഈ നാട് ഭരിക്കുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസ് പ്രതിയായിരുന്നവന്റെ തലയിലായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ കക്കാൻ അറിയുന്നതിന് നിൽക്കാനും അറിയാമെന്ന പോലെ പിണറായി വിജയൻ എത്രത്തോളം അതിനേക്ക് അതിജീവിച്ചുകൊണ്ട് നിൽക്കുമെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ ലാവ്ലിൻ കേസിൽ കാണുന്നതാണ്. കാരണം 35 തവണയും മാറ്റിവെച്ചുകൊണ്ട് പിണറായി വിജയന്റെ ആ ജീവൻ പോയി കഴിഞ്ഞാലും ആ കേസിൽ വിധി വരാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവരും സംശയിക്കുന്ന, വേദനയോടെ പറയുന്ന, അത് എനിക്കും പറയാതിരിക്കാനാവില്ല. ലാവ്ലിൻ കേസ് മര്യാദയ്ക്ക് നടത്തിയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അതിൽ കൃത്യമായിട്ട് ഇന്നത്തെ അന്വേഷണ ഏജൻസികൾ ഇന്നത്തെ ആ കേന്ദ്ര ഭരണത്തിന് കീഴിലാണ് എന്നുള്ള ആ ബോധ്യത്തോടെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ പിണറായി വിജയനും കുടുംബവും എന്നോ ഉണ്ടെന്ന് ജീവിക്കേണ്ടി വരുമായിരുന്നു, അയാളുടെ സ്വത്ത് മുതലുകൾ കണ്ടുകെട്ടുമായിരുന്നു എന്നതൊക്കെ പറയേണ്ടതുണ്ട്. വൻ തിമിംഗലങ്ങളെ തൊടാൻ എല്ലാവർക്കും പേടിയാണ് എന്ന് സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് പിണറായി വിജയൻ കക്കാൻ അറിയാം, അത് നിൽക്കാനും അയാൾക്ക് അറിയാമെന്ന രീതിയിലേക്ക് തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഞാനും നിങ്ങളും നിസ്സഹായരായിരിക്കുക തന്നെയാണ്. എന്തായാലും ഈ കളി കാണാൻ നല്ല രസമുണ്ട്. കാരണം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ചങ്ങാതി, ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായി വന്ന ചങ്ങാതി, ദേവസ്വം ബോർഡിന്റെ വകുപ്പ്, ഹിന്ദുവിന്റെ പണം, അതവർക്ക് കുഴപ്പമില്ല, ഹലാലാണ്. അത് നന്നായിട്ട് വിഴുങ്ങുന്നതിന്, വെട്ടിക്കൈയിട്ട് വാരി നക്കുന്നതിനും ഒരു എതിർപ്പുമില്ല. പക്ഷേ ആ ഹിന്ദുവിന്റെ കാര്യത്തിലോ ആ ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലോ ഈ വെട്ടി വിഴുങ്ങി തിന്നതിന്, ആ നക്കിയതിന് ഒരു നന്ദിയും കാണിക്കില്ല. അത് ഹിന്ദുവിന്റെ തലയിൽ തന്നെ ചവിട്ടിക്കൊണ്ട്, നെഞ്ചത്ത് തന്നെ ചവിട്ടിക്കൊണ്ട്, പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയേ പ്രവർത്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലും ഈ അയ്യന്തോളിൽ നടന്ന ആ ബാങ്കിൽ നടന്ന റെയ്ഡുമായി ബന്ധപ്പെട്ടൊന്നും ഹിന്ദുവിന്റെ നെഞ്ചത്ത് ചവിട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതും ജനുവരിയിൽ നടന്ന എന്നൊക്കെയാണ് ഇവൻ തന്നെ പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ജനുവരിയിൽ നടന്ന കാര്യം ഇന്ന് ഇവന് പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇത് വഴിതിരിച്ചുവിടാൻ വേണ്ടി, മാധ്യമ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇവിടെയും ഇരവാദം മുഴക്കുക, അയാൾക്ക് അയാളുടെ ആ ജാതിയിൽ, അതല്ലെങ്കിൽ അയാളുടെ മതത്തിൽ അയാൾക്ക് തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അയാളുടെ ഓരോ വാക്കും അയാളുടെ ബോഡി ലാംഗ്വേജും പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കാനാവുക. കൃത്യമായിട്ടും അയാൾ സംസാരിക്കുന്ന ആ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു കള്ളന്, സാധാരണ ഒരു കള്ളനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്ത ആൾക്ക് ഞാൻ എന്നെ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ, എന്നെ ആ രീതിയിലാണോ എല്ലാവരും നോക്കുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് സംശയം വരിക സ്വാഭാവികമാണ്. അത്രയേ ഇവന്റെ കാര്യത്തിലുമുള്ളൂ. ഇദ്ദേഹം ഏത് ജാതിയെ പ്രതിനിധാനം ചെയ്യുന്നത് എനിക്കറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ജാതിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വല്ല അപകർഷതാബോധം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്, പുറത്തു വരേണ്ടതാണ്. അതിനും ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് നിരങ്ങാനിറങ്ങിയിട്ടുള്ള നിന്നോട് മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണ പറയാനുള്ളത്, ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ ഇത് നിർത്തിയിട്ട് ആ മന്ത്രിസ്ഥാനം വിട്ടിട്ട് പോടേ. നീ ഭരിക്കുന്നത് ദേവസ്വം മന്ത്രിയാണ്, നീ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളുടെ മന്ത്രിയാണ്. നിനക്ക് ഈ മന്ത്രിപ്പണിക്ക് ആ അവകാശം തന്നത് ആ ജനാധിപത്യ രീതിയിലൂടെ ഓരോ ഹിന്ദുവുമാണ് എന്ന ചിന്തയുണ്ടെങ്കിൽ, ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ രാജി വെച്ച് പുറത്തു പോയിട്ട് ചിലക്കണേ എന്ന് മാത്രം ഓരോ സാധാരണക്കാരനും പറയുന്നുണ്ടെങ്കിൽ അതിനവരെ കുറ്റപ്പെടുത്താനാവില്ല. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.